നമ്മളൊരു പുതിയ മൈക്രോവേവ് ഓവൻ വാങ്ങിച്ചതാണ്. ഇത് IFBയുടെ ഒരു മൈക്രോ ഓവനാണ്. ഇതിൻ്റെ നമ്പർ എന്ന് പറയുന്നത് 25PM25 എന്നാണ്. ഇതിൽ ഒരുപാട് ഫെസിലിറ്റീസ് ഇവിടെ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ. ഓട്ടോ ഡീഫ്രോസ്റ്റ്, സ്മാർട്ട് ചോയ്സ്, ഓട്ടോ കുക്ക് മെനുസ് തുടങ്ങിയവയുണ്ട്. ഇനി നമുക്ക് ഈ പ്രോഡക്റ്റ് എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് ചോദിച്ചാൽ പാലായിലുള്ള ചെറുഷ്പം ഏജൻസീസിൽ നിന്നാണ് നമ്മൾ ഈ മൈക്രോവേവ് ഓവൻ വാങ്ങിച്ചത്. നമുക്ക് നിലവിലൊരു മൈക്രോവേവ് ഓവൻ ഉണ്ടായിരുന്നു, പക്ഷെ അത് എന്നാ കേടായത്? എത്ര നാളായി? അതിപ്പം കേടായിട്ട് 1 വർഷത്തോളം ആകുന്നു. ഒരു വർഷത്തോളമായി. നമ്മൾ 1-2 പ്രാവശ്യം ഒന്ന് റിപ്പയർ ചെയ്തെങ്കിലും അത് അതിൻ്റെ ഹീറ്റ് നിലനിൽക്കുന്നില്ലാത്തതിനാൽ നമ്മൾ പുതിയൊരെണ്ണം അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് IFBയുടെ ഈ മോഡൽ നമുക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ നമ്മൾ ഈ 25PM25 എന്നുള്ള ഈ മോഡൽ നമ്മൾ സെലക്ട് ചെയ്തു. ഇനി നമ്മൾ ഇതൊന്ന് നമുക്കൊന്ന് അൺപാക്ക് ചെയ്ത് നോക്കാം. എന്താണ്, എങ്ങനെയാണ് എന്നൊക്കെ നമുക്ക് ഒന്ന് നോക്കാം. ഞാൻ അൺപാക്ക് ചെയ്യാൻ പോവുകയാണ്. ആദ്യം ഇവിടെ ഇങ്ങനെ കട്ട് ചെയ്യണം തോന്നുന്നു. കട്ട് ചെയ്യുക. ഇതിനൊരു സീലൊക്കെ ഉണ്ട്. ഇത് സീലൊക്കെ കട്ട് ചെയ്തിട്ട് വേണം നമുക്കിത് എടുക്കാൻ. ഞാനിത് കട്ട് ചെയ്യുന്നു. ഇതെല്ലാം ഒരു സെലോട്ടൊക്കെ വെച്ച് ഒട്ടിച്ച് വെച്ചതാണ്. ഇതാ ഇവിടം തുറന്നു. ഇനി ഇതിൻ്റെ അപ്പുറത്തെ പാളി തുറക്കാൻ പോവുകയാണ്. അവിടം കട്ട് ചെയ്തു. ഇവിടെ കട്ട് ചെയ്തു. ഇതാ ഇങ്ങനെ ഓപ്പൺ ചെയ്തു. ഇത് 2 സൈഡിലേക്കും മാറ്റി. ഇനി ഒരു തെർമോക്കോളിൻ്റെ ഒരു കവറിങ് ഉണ്ട്. ഇത് നമ്മൾ എടുക്കുകയാണ്. മൈക്രോവേവിന് നമ്മുടെ മുകളിലേക്കുള്ള ഇതിലാണോ ഇരിക്കുന്നത് നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മളിത് എന്തായാലും ഇത് ഉയർത്തുകയാണ്. ഇതിങ്ങനെ എടുത്ത് ഉയർത്തി ഇത് നമ്മളിത് താഴോട്ട് വെക്കുക. ഇവിടെ വെച്ചു. ഇനി ഇപ്പം നമുക്ക് മൈക്രോവേവ് ഓവൻ കാണാറായി. ഇനി ഇതിനെ എടുക്കണമെങ്കിൽ എന്തിനാ നോക്കുകയാണ്. നമ്മൾ കറക്റ്റ് പൊസിഷൻ തന്നെയാണ് എടുത്തേക്കുന്നത്. അപ്പം നമ്മളിത് അൺപാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിനൊരു പ്ലാസ്റ്റിക് കവർ ഇവിടെയുണ്ട്. ഈ പ്ലാസ്റ്റിക് കവർ നമുക്ക് ഊരിയെടുക്കണം, എങ്കിൽ ഇത് ഇങ്ങോട്ട് എടുക്കാൻ പറ്റുമോ. അപ്പം അതിന് മുമ്പായിട്ട് ഇതിൽ നിന്ന് പൊക്കിയെടുക്കാൻ പറ്റുമോ ഞാൻ നോക്കട്ടെ. ഇച്ചിരി പാടാന്ന് തോന്നുന്നു. സ്ഥലം ബുദ്ധിമുട്ടുണ്ട്, എങ്കിലും പൊക്കിയെടുക്കാൻ പറ്റുന്നുണ്ട്. ഇതിൻ്റെ പ്ലാസ്റ്റിക് കവർ ഇതാ വന്നു. പ്ലാസ്റ്റിക് കവർ കിട്ടി. ഇതിൻ്റെ കവർ നമ്മൾ മാറ്റിയിടുക. കവർ മാറ്റി വിട്ടു. ഇനി നമുക്ക് ഇതിൽ നിന്ന് എടുക്കണം. എടുക്കണമെങ്കിൽ ശകലം പണിയുണ്ട്. ഇത്തിരി വെയിറ്റ് ഉണ്ട് ഇതിന്. ഇത്തിരിയല്ല, നല്ല വെയിറ്റ് ഉണ്ട്. ഇത് നമ്മൾ കവർ ഒരു മാറ്റിയിരിക്കുകയാണ്. അപ്പം കവർ മാറ്റിയപ്പോൾ നമുക്ക് മൈക്രോവേവൻ ദൃശ്യമായി. ഇതാണ് മൈക്രോവേവിന്. ഇതിന് 3 ഇയർ വാറണ്ടി ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞേക്കുന്നത്. 3 വർഷത്തെ നമുക്ക് വാറണ്ടി ഉണ്ട്. ഇതിന് നമ്മൾ ഈ കാർഡ്ബോർഡ് പാക്കിൽ നിന്ന് നമ്മൾ ഇത് പുറത്തെടുത്ത് വെച്ചു. ഇത് മിൽക്ക് ഡീഫ്രോസ്റ്റ് ചെയ്യാനുള്ള ഫെസിലിറ്റി ഒക്കെ ഉണ്ട് എന്നവർ പറഞ്ഞു. ഇതിനകത്ത് പവർ ലെവല്, അതുപോലെ വെയിറ്റ് സെലക്ട് ചെയ്യാൻ പറ്റും, സ്മാർട്ട് ചോയ്സ് ഉണ്ട്, ഡിഫ്രോസ്റ്റ് ചെയ്യാം, പ്രീസെറ്റ് ചെയ്യാം, ക്ലോക്ക് ഉണ്ട്, അതുപോലെ തന്നെ
ടൈം മെനു ഉണ്ട്. അങ്ങനെ ഒരുപാട് ഫീച്ചേഴ്സ് ഇതിനകത്തുണ്ട്. IFB എന്ന് പറയുന്ന നല്ലൊരു കമ്പനിയാണ്. IFB എന്ന് പറയുന്ന ഒരു ജർമ്മൻ കമ്പനിയാണ്. അപ്പോൾ അവരുടെ ഒരു പ്രോഡക്റ്റാണ്. IFB വാഷിംഗ് മെഷീനൊക്കെ നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള മെഷീനാണ്. അത് ഡ്യൂറബിളാണ്. അപ്പോൾ അവരുടെ ഒരു പ്രോഡക്റ്റാണ് ഈ മൈക്രോവേവ് ഓവൻ IFBയുടേത്. IFBയുടെ ഡെമോൺസ്ട്രേഷൻ നാളെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ഇതിൻ്റെ ഡെമോൺസ്ട്രേഷൻ നാളെ നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. എങ്ങനെ കുക്ക് ചെയ്യാം, അതുപോലെ തന്നെ ഇതിൻ്റെ ഓപ്പറേഷൻസ് എങ്ങനെയാണെന്നൊക്കെ അവർ നാളെ വന്ന് വീട്ടിൽ വന്ന് കാണിച്ചു തരും. നമ്മൾ ഈ IFBയുടെ മൈക്രോവേവ് ഓവൻ വാങ്ങിച്ചത് പാലായിലുള്ള ചെറുപുഷ്പം ഏജൻസീസിൽ നിന്നാണ്. അപ്പോൾ അവരുടെ പ്രോഡക്റ്റൊക്കെ നല്ലതാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു. അവിടുന്ന് വാങ്ങിക്കുന്ന പ്രോഡക്റ്റൊക്കെ നമുക്ക് വളരെ ഡ്യൂറബിളായിട്ട് തോന്നി. ഇപ്പോൾ AC-യും അതുപോലെ തന്നെ വാഷിംഗ് മെഷീന്, അതുപോലെ ഫ്രിഡ്ജ്, വാക്യൂം ക്ലീനർ, ഇവിടെയെല്ലാം നമ്മൾ ചെറുപുഷ്പ ഏജൻസീസാണ് വാങ്ങിക്കാറുള്ളത്. നല്ല സർവീസാണ് അവർ നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഫോൾട്ട് വന്നു കഴിഞ്ഞാൽ അവർ പെട്ടെന്ന് തന്നെ ആളെ വിട്ടത് സർവീസ് ചെയ്ത് തരാറുണ്ട്. അപ്പോൾ ഇതാണ് ഇന്ന് നമ്മൾ വാങ്ങിച്ച ഈ മൈക്രോവേവ് ഓവനെ പറ്റി പറയാനുള്ളത്. നമുക്കെല്ലാം പറയാനുണ്ടോ? ബാ, ഈ മൈക്രോവേവ് ഓവൻ ഉപയോഗിക്കുന്നതിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു. എനിക്ക് കൂടുതൽ പ്രയോജനം തോന്നുന്നത് മിൽക്ക് ഡിഫ്രോസ്റ്റ് ചെയ്യാൻ പറ്റുമെന്ന് അവർ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഫ്രിഡ്ജിനകത്ത് കട്ടയായിട്ടിരിക്കുന്ന മിൽക്ക് പാക്കറ്റ് എടുത്ത് ഇതിനകത്ത് ഡിഫ്രോസ്റ്റ് ചെയ്യുകയാണെങ്കിൽ വളരെ എളുപ്പമുണ്ട് രാവിലെയൊക്കെ. ഇപ്പോൾ രാവിലെ നമുക്ക് ചായ വെക്കാൻ നേരത്തെ ഉണ്ടാകുന്നൊരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ മിൽക്ക് ഇങ്ങനെ കട്ടയായിരിക്കുമ്പോൾ, അത് ഐസായിട്ട് ഇരിക്കുമ്പോൾ നമുക്ക് അത് പെട്ടെന്ന് ഡിഫ്രോസ്റ്റ് ചെയ്യാനുള്ള ഒരു ഫെസിലിറ്റി ഈ മൈക്രോവേവ് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വളരെ നമുക്കൊരു ഉപയോഗപ്രദമാണ്. അതുപോലെ നമുക്ക് കറികളൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കാനും പെട്ടെന്ന് ചൂടാക്കിയെടുക്കാനൊക്കെ ഈ മൈക്രോവേവിന് പറ്റും. അത് എല്ലാ മൈക്രോവേവിനുള്ള ഒരു ഫെസിലിറ്റിയാണ്. അപ്പോൾ ഈ ഡീഫ്രോസ്റ്റ് ചെയ്യാന്നുള്ളൊരു ഇതിനും ഒരു പ്രത്യേകത ഉണ്ടെന്ന് തോന്നുന്നു. പിന്നെ ഉള്ളത് പിന്നെ ഇതിൻ്റെ പ്രയോജനം എന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ ഉണ്ടായിരുന്ന മൈക്രോവേവിന് എന്ത് പറ്റിയായിരുന്നു? അത് കുറച്ച് നാളായിട്ട് അത് വർക്ക് ചെയ്യുന്നില്ല, ഡൗൺ ആയിട്ട് നിൽക്കുമായിരുന്നു. അതിനകത്തോട്ട് കറണ്ട് കയറുന്നില്ലായിരുന്നു, പാസ് ചെയ്യുന്നില്ലായിരുന്നു. നേരത്തെ നമുക്കുണ്ടായിരുന്നത് കെൻസ്റ്റാറിൻ്റെ മൈക്രോവേവ് ഓവനായിരുന്നു. അത് നല്ല മെഷീൻ തന്നെയായിരുന്നു. പക്ഷേ അത് 4-5 വർഷം കഴിഞ്ഞപ്പോഴത്തേക്കും അതിന് ചെറിയ ചെറിയ പ്രോബ്ലംസൊക്കെ വന്നു തുടങ്ങി. ഞങ്ങൾ 1-2 പ്രാവശ്യം അതിൻ്റെ ബോർഡ് മാറ്റി വയ്ക്കുകയൊക്കെ ചെയ്തെങ്കിലും അത് ശരിയായില്ല. അതിനെന്തോ ഫോൾട്ട് ഇപ്പോഴും നിലനിൽക്കുന്നു. അതുകൊണ്ട് നമ്മൾ പുതിയൊരെണ്ണം വാങ്ങിച്ചു. അങ്ങനെയാണ് നമ്മൾ IFBയുടെ ഈ 25 PM 25 എന്നുള്ള ഈ മെഷീൻ 25 PM 2S ആണെന്ന് തോന്നുന്നു, എന്ന് 25 2S ആണ് അതിൻ്റെ പേര് കൊടുത്തേക്കുന്നത്. 25 PM 2S ആണ്. ഇതിൻ്റെ വില എത്രയാണെന്ന് നമുക്ക് അറിയണ്ടേ? ഇതിൻ്റെ വില നമ്മൾ കൊടുത്തത് എക്സ്ചേഞ്ച് ഒരു ഫെസിലിറ്റി ഉണ്ടായിരുന്നു. അപ്പം നമ്മുടെ പഴയ കെൻസ്റ്റാറിൻ്റെ ഓവന് എക്സ്ചേഞ്ച് ചെയ്ത് നമുക്ക് 8,800 രൂപയ്ക്കാണ് ഈ മൈക്രോ ഓവൻ കിട്ടിയത്. നമ്മുടെ സാധാ ആവശ്യങ്ങൾക്ക് ഇത് ധാരാളം മതിയാവും. ഇത് കുക്ക് ചെയ്യാനും ഉപയോഗിക്കാം, അതുപോലെ ഭക്ഷണ പദാർത്ഥങ്ങൾ ചൂടാക്കി എടുക്കുന്നതിനും സാധിക്കും. ഈ 2 ഉപയോഗങ്ങളാണ് നമുക്ക് കൂടുതലായിട്ട് വരുന്നത്. പിന്നെ ബേക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റി ഇതിനകത്തില്ല. ബേക്ക് ചെയ്യുന്നതിന് നമ്മൾ അന്വേഷിച്ചപ്പോൾ 16,000 രൂപയോളാവും. പക്ഷെ നമ്മൾ അങ്ങനെ ബേക്കിംഗ് ഒന്നും നടത്താറില്ല. അതുകൊണ്ട് നമ്മളത് വേണ്ടെന്ന് വെച്ചു. നമ്മൾ കുക്ക് ചെയ്യാനും ഇത് ഭക്ഷണ പദാർത്ഥങ്ങൾ ചൂടാക്കി എടുക്കാനുള്ള ഐറ്റംസ് അതിൻ്റെ ആവശ്യമുള്ളൂ. അതുകൊണ്ടാണ് ഈ IFBയുടെ ഈ 25 PM 2S എന്ന ബ്രാൻഡ് നമ്മൾ സെലക്ട് ചെയ്തത്. എങ്ങനെയാണ് ഒരു ഗ്ലാസ് വെള്ളം ചൂടാക്കിയെടുക്കുന്നത് എന്നാണ് കാണിക്കാൻ പോകുന്നത്. വെള്ളം അതിനകത്ത് ട്രേക്കകത്ത് വെച്ചു, എൻ്റെ ഡോർ അടച്ചു, എൻ്റെ പവർ ബട്ടൺ പ്രസ് ചെയ്തു, ടൈം കൊടുക്കുക. ഇനി 1 മിനിറ്റ് കൊടുത്തു, അത് ഓൺ ചെയ്തു. IFB കമ്പനിയിൽ നിന്ന്
ഒരു ടെക്നീഷ്യൻ ഇത് ഏതൊക്കെ പാത്രം? ഈ മെഷീൻ്റെ പ്രവർത്തനത്തെപ്പറ്റി വിശദീകരിക്കുകയും അതിൻ്റെ ഒരു ഡെമോൺസ്ട്രേഷൻ നടത്തുകയും ചെയ്യുന്നതാണ് നിങ്ങളിനി കാണാൻ പോകുന്നത്. ഈ പാത്രങ്ങളൊക്കെ ഉപയോഗിക്കാം. മൈക്രോവേവ് സേഫ് ആ ഇങ്ങനെ എഴുതിയിട്ടുള്ള പാത്രങ്ങൾ ഉപയോഗിക്കാം. പിന്നെ ലാവപ്പാലയുടെ നെല്ലപ്പിൻ്റെ പാത്രങ്ങൾ ഉപയോഗിക്കാം. പിന്നെ ഗ്ലാസ് ബൗൾ ആണെങ്കിൽ വലുത് തന്നെ കട്ടിയുള്ള ബൗൾ ഉപയോഗിക്കാം. പിന്നെ ഓവൻ സേഫായ പാത്രങ്ങൾ ഉണ്ടാവില്ല, പ്ലാസ്റ്റിക് ഒക്കെ, അതെല്ലാം ഉപയോഗിക്കാം. വെക്കുമ്പം മൈക്രോവേവ് സേഫായ പാത്രങ്ങൾ മാത്രം വെക്കുക. അങ്ങനെ വെക്കുന്ന പാത്രത്തെ ഗോൾഡ് സിൽവർ ലൈൻ ഉണ്ടാവാൻ പാടില്ല. ഉദാഹരണത്തിന് ഇതൊക്കെ ഡിസൈൻ ഉണ്ട്, ഇതുണ്ട് ഗോൾഡ് പോലെ. ഇത് ഗോൾഡ് കളർ ആവാൻ പാടില്ല, അല്ലെ സിൽവറും പാടില്ല. അതുപോലെ സ്റ്റീൽ പാത്രം ഇത് വെക്കാം, ഗോൾഡ് അല്ല. അതുപോലെ സ്റ്റീൽ പാത്രം മൈക്രോവേവിനകത്ത് വെക്കാനും പാടില്ല. കാരണം ഇത് ഇലക്ട്രോ മാഗ്നറ്റിക് തരംഗങ്ങളാണ്, സ്പാർക്ക് ചെയ്ത് കത്തിപ്പോവും. അതുകൊണ്ടാണ്. പപ്പടം ഉണ്ടോ? പപ്പടം നേരത്തെ ചുട്ട് നോക്കുന്നുണ്ടോ? അല്ല ഇപ്പുറത്ത് പപ്പടം ചുട്ടെടുക്കാം. അടുപ്പിലിട്ട് കരിയാതെ കരിഞ്ഞു പോകുന്ന കരിയാതെ ചുട്ടെടുക്കാൻ പറ്റും അല്ലേ? ആ ശരി. പപ്പടമൊക്കെ ചുട്ടെടുക്കാൻ പറ്റും. ഏത്തപ്പഴം പുഴുങ്ങാം. ഏത്തപ്പഴം പുഴുങ്ങാം. മിക്ക ഫ്രൈ ഒക്കെ ആക്കാൻ പറ്റും അല്ലേ? അല്ല മറ്റേ ഗ്രില്ല് ചെയ്യണം. അത് ഗ്രില്ല് വേണം. കറിയൊക്കെ വെക്കാം. മീൻ കറി വെക്കാൻ പറ്റും. ഫ്രൈ ചെയ്യണമെങ്കിൽ എൻ്റെ ഗ്രില്ല് ഓപ്ഷൻ അത് വാങ്ങിക്കണം. ഇല്ല, ഓപ്ഷൻ വേറെ വേണം. ഗ്രില്ല് എന്നുള്ള മോഡൂടെ വേണം. ഒന്നല്ല രണ്ടോ മൂന്നോ ഒക്കെ വെക്കാം കേട്ടോ. ഇതാ ഇപ്പോൾ പപ്പടം നമ്മൾ ഓവനിൽ ചുട്ടെടുക്കാൻ പോവുകയാണ്. അടച്ചു. ഇനിയിപ്പോൾ മുമ്പേ ചെയ്ത പോലെ വേണമെന്നില്ല, പവർ കൊടുത്ത് ടൈം കൊടുക്കണമെന്നില്ല. ഈ സ്റ്റാർട്ടിൽ തന്നെ കിടക്കുന്നുണ്ട്, കിക്ക് സ്റ്റാർട്ട് എന്ന് വേണ്ട. അതല്ല പ്രസ് ചെയ്ത് ആദ്യം പ്രസ് ചെയ്ത 30 സെക്കൻഡാണ്, ഒന്നുകൂടെ പ്രസ് ചെയ്ത 1 മിനിറ്റ് ആവും. ഓട്ടോമാറ്റിക്കലി സ്റ്റാർട്ടായി. അപ്പോൾ അത് ഫുൾ പവറിൽ തന്നെയാണ് വർക്ക് ചെയ്യുന്നത്. ഹലോ, ഇപ്പോൾ നമ്മൾ പപ്പടം ചുട്ടെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഈസി ആയിട്ട് പപ്പടമൊക്കെ നമുക്കത് ചുട്ടെടുക്കാൻ സാധിക്കും. എണ്ണമയം ഒട്ടുമില്ലാതെ തന്നെ നമുക്ക് പപ്പടം ചുട്ടുകൂട്ടുന്നതിന് വളരെ സൗകര്യപ്രദമാണ് ഈ ഓവനിൽ. ഇനി ടൈമർ വെച്ചിട്ടുണ്ട്. ഇനി 26 സെക്കൻഡ് കൂടിയുണ്ട്. 22ആയി. ഇപ്പോൾ 17ആയി. 14, 13. പുള്ളി വരുന്നുണ്ട്, കാണാൻ സാധിക്കും. പുള്ളി ഇരിക്കുന്നു. വേണ്ട, എടുക്കുമ്പോൾ നമുക്കൊന്നും ഉള്ള ആയതായിട്ട് തോന്നത്തില്ല. ഏത് സാധനം ഓവനിൽ നിർത്താൽ 1 മിനിറ്റ് വെളിയിരിക്കണം. അപ്പോൾ നന്നായിട്ട് പൊള്ളിയിട്ടുണ്ട്. അത് മാവിന്റെ വ്യത്യാസം ഉള്ളതുകൊണ്ടാണ് നല്ല ഇത് വരാതെ വന്നിരിക്കുന്നത്. ഏത്തപ്പഴം കാണുമോ? ഏത്തപ്പഴം പുഴുങ്ങാൻ പറ്റും. അല്ലേ? അതെങ്ങനെ ഉണ്ടോ? ഇല്ലല്ലോ. പഴയ പക്ഷേ ഉദാഹരണത്തിന് ഇത് ഏത്തപ്പഴം നിങ്ങൾ വിചാരിക്കുക. സാധനം നമ്മൾ ചെയ്യുന്ന പോലെ 2 അക്കം കട്ട് ചെയ്യുക. 2 സൈഡും വരയണം. അതായത് എയർ ടൈറ്റ് ആയതൊന്നും ഇതിനകത്ത് വെക്കാൻ പറ്റത്തില്ല. സാധാരണ സ്റ്റൗവിലൊക്കെ എന്ന് പറഞ്ഞാൽ ആവിയായിട്ട് വെളിയിൽ പോവുക ചെയ്യുന്നത്. അതായത് പുറത്തുനിന്ന് അകത്തോട്ടാണ്. അപ്പോൾ ഈ അകത്ത് ഇത് വേവ്സ് കയറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ 2 സൈഡും വരഞ്ഞു വെക്കുക. തിരിച്ച് വെള്ളത്തിൽ മുക്കി വെച്ച് ചുമ്മാ അങ്ങ് വെച്ച് പ്ലേറ്റിലോട്ട് വെച്ചാൽ മതി. നല്ലപോലെ പഴുത്താണ് 1.5 മിനിറ്റ്. പഴുപ്പ് കുറവാണ് സമയം കൂടുതലെടുക്കും. അത് ഒരെണ്ണത്തിനാണ് 1.5 മിനിറ്റ്. ഇപ്പം നമ്മൾ 3 എണ്ണം വെക്കുന്നുണ്ടെങ്കിൽ 4.5 വേണം. അല്ല എല്ലാം കൂടെ 1.5 മിനിറ്റിൽ ആവത്തില്ല. വെച്ച് സ്റ്റാർട്ട് ചെയ്ത് കൊടുത്താൽ മതി, കറക്റ്റായിട്ട് തന്നെ കിട്ടും. അപ്പോൾ പഴുപ്പ് കുറവാണ് സമയം കൂടുതലെടുക്കും കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെയാണ് ഉരുളക്കിഴങ്ങാണേലും. ഉരുളക്കിഴങ്ങാണെങ്കിലും ഇതുപോലെ തന്നെ 2 സൈഡും വരയണം, വെള്ളത്തിൽ മുക്കി വെക്കുക. പക്ഷെ അതിന് സമയം കൂടുതലാണ്. ഉരുളക്കിഴങ്ങ് ഒരെണ്ണത്തിന് 4 മിനിറ്റ് വേണം പുഴുങ്ങി കിട്ടാൻ. 1.5 മിനിറ്റ് നല്ലപോലെ പഴുത്താണല്ലേ. പഴുപ്പ് കുറവാണ് സമയം കൂടുതൽ. ബിരിയാണി ഒക്കെ ആണെങ്കിൽ ബിരിയാണി വെള്ളം വെച്ച് ബോയിൽ ചെയ്ത് ആ വെള്ളം പറ്റുന്ന കണക്ക്. മറ്റേന്ന് വെച്ചാൽ സ്റ്റൗവിൽ നമുക്ക് നോക്കാൻ പറ്റും. ഇത് ടൈമിങ് പറയാൻ പറ്റില്ല. ആ വെള്ളം പറ്റുന്നത് നാഴിയിലാണ് 20 വെള്ളം. അത് നമുക്ക് ഇങ്ങനെ തിരിച്ചു കൊടുക്കാമല്ലോ. പക്ഷെ ഇത് ഡയറക്റ്റ് വെച്ചാൽ അത് നമ്മുടെ സാധാ ക്ലോക്ക് തന്നെയാണ്. പക്ഷെ അതുകൊണ്ട് യൂസേജ് ഇല്ലാത്ത കാര്യം എന്ന് വെച്ചാൽ വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ കറണ്ട് പോയി കഴിഞ്ഞാൽ വീണ്ടും ഒന്നെ സ്റ്റാർട്ട് ചെയ്യത്തുള്ളൂ. അതൊക്കെ നമുക്ക് കറണ്ട് അത് കാണിച്ചു തരാം. ഇത് നമ്മൾ ചുമ്മാ സമയം കൊടുത്താൽ കിട്ടത്തില്ല. ഇത് കണ്ടോ, വരുന്നുണ്ട്, ഓപ്ഷൻസ് ഉണ്ട്. ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ ആണേ, അതുകൊണ്ട് അങ്ങനെ ഡൗട്ട് പറഞ്ഞത്. അത് എയർ ടൈറ്റ് അല്ലേ, നമുക്ക് ബോറേജ് വെക്കാൻ പറ്റല്ലോ. നമ്മളൊരു
കേക്ക് ഇതിനകത്ത് ചൂടാക്കി എടുക്കുകയാണ്. അതിന് 20 സെക്കൻഡോളം മതി. 15 സെക്കൻഡ്, 14, 11, 10, 9, 8, 4, 3, 2, 1. ഇപ്പോൾ ഇത് ഡിഫ്രോസ്റ്റ് ചെയ്യുന്നുണ്ട് ആയിട്ടുണ്ട്. ഇനിയിപ്പം പാല് ഡീഫ്രോസ്റ്റ് ചെയ്ത് എങ്ങനെയാണെന്നാണ് കാണിച്ചത്. അത് നമുക്ക് ആ ഒരു ബൗളുണ്ടല്ലേ, അത് ഓവൻ്റെ ആണോ? അതല്ല, അത് പൊട്ടുന്ന ടൈപ്പ് ക്ലേ അല്ലേ? ക്ലേ ആണ്. ഇപ്പം പാല് ഡീഫ്രോസ്റ്റ് ചെയ്തിട്ട് ആദ്യം നമ്മളൊരു ട്രേക്കകത്ത് വെക്കണം. ലാപ്പാലയുടെ എല്ലാം ഇങ്ങനത്തെ എന്തെങ്കിലും കുഴിവെള്ളാണല്ലേ? അതിലാ കുഴപ്പമില്ല. അത്ര വലിയ ഏതെങ്കിലും കാരണവശാൽ പൊട്ടു വല്ലതും ചെയ്താലേ പാല് പോകരുതല്ലോ. ഇതിപ്പോ നമ്മൾ ചൂടാക്കുമ്പോഴേ പ്ലാസ്റ്റിക് ആയതുകൊണ്ട് കുഴപ്പമുണ്ടോ? ഡീഫ്രോസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്തോ. ഡീഫ്രോസ്റ്റ് ബട്ടൺ പ്രസ് ചെയ്യുക. ഇനിയിപ്പോൾ നമുക്ക് ടൈം നമ്മൾ സെലക്ട് ചെയ്യണം. 100 ഗ്രാമിന് 3 മിനിറ്റ് എന്നുള്ളതാണ് കണക്ക്. ഒരു മണി ചുമ്മാ 15 മിനിറ്റ് കൊടുത്തു. 10 സെക്കൻഡ്, 15 മിനിറ്റ്, 15 മിനിറ്റ് വേണോ? 15 മിനിറ്റ് വേണോ? അത് നമുക്ക് കാണാമല്ലോ. തിളക്കത്തില്ല, അതിന്റെ ഐസ് പോകത്തേ ഉള്ളൂ. 15 മിനിറ്റ് വേണം അല്ലേ? 15 മിനിറ്റ് സെക്കൻഡ് ചെയ്തേക്കുന്നത്. കുറെ സമയം വേണം. സെറ്റ് ചെയ്തു, താഴെ സ്റ്റാർട്ട് ചെയ്തു. മറ്റേത് അതേ തന്നെയായിരുന്നു ബസ്. 15 മിനിറ്റ് നമുക്ക് വെള്ളത്തിയിട്ട് ഡിഫ്രോസ്റ്റ് ചെയ്യാൻ സമയം. അല്ല, അത് ഞാൻ ഒരു കണക്ക് പറഞ്ഞതേ ഉള്ളൂ. ഇടയ്ക്ക് എടുക്കാമല്ലോ. പിന്നെ ഇത് കണ്ടോ, വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ തുറന്നാൽ ഓഫായി. വീണ്ടും അടച്ചിട്ട് നമുക്ക് അങ്ങനെ തുറന്നു നോക്കാം. എന്നിട്ട് ആയിട്ടുണ്ടെങ്കിൽ അടച്ചിട്ട് ക്യാൻസൽ ചെയ്യാം. പിന്നെ ഇതുണ്ട്, സ്റ്റാർട്ട് ബട്ടൺ പ്രസ് ചെയ്താൽ അവിടെ വെച്ച് തന്നെ സ്റ്റാർട്ടായി. നമ്മൾ പാല് ഡിഫ്രോസ്റ്റ് ചെയ്യാൻ വെച്ചേക്കാണ്. ഐസ് കട്ടയായിട്ടിരുന്ന പാക്കറ്റ് പാലെടുത്ത് നമ്മൾ ഒരു ട്രേക്കകത്ത് വെച്ച് 15 മിനിറ്റ് സെറ്റ് ചെയ്ത് വെക്കുകയാണ്. 15 മിനിറ്റ് തന്നെ വേണമെന്നില്ല. അപ്പോൾ നമുക്കത് ഡിഫ്രോസ്റ്റ് ആകുമ്പം ഈ ഓവനിൽ നിന്ന് എടുക്കാൻ പറ്റും. നേരത്തെ നമ്മൾ ചുട്ട പപ്പടം അതിൻ്റെ മുകളിൽ ഇരിപ്പുണ്ട്. അത്ര സമയം വേണ്ട, 1 മിനിറ്റ് മതിയാകുന്നു. ഒന്നെടുത്ത് നോക്കി കഴിച്ചു നോക്കിയത്. അല്ല, ഇതല്ല മറ്റേ അന്ന് പൊട്ടിച്ച് നോക്കി, പൊട്ടിച്ച് നോക്കി കഴിച്ചു പൊട്ടിച്ച് നോക്കി, പൊട്ടിച്ച് കഴിച്ചു നോക്കി. ഒരു ഇല്ലേ, കണ്ടാൽ നമുക്കത് തോന്നുന്നില്ല. പക്ഷെ നല്ല ക്രിസ്പിയായിട്ടുണ്ട്. ഓവനിൽ നേരത്തെ 1 മിനിറ്റ് ഇരുന്നാൽ മതി. എടുക്കുമ്പോൾ കറക്റ്റ് ആവത്തില്ല. 1 മിനിറ്റ് ഇരുന്നാൽ മാത്രമേ ഏത് സാധനം. ഈ സ്മാർട്ട് ചോയ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓപ്ഷൻസ് ഉണ്ട്, കാണിച്ചു തരാം. പാല് ഡീഫ്രോസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു. ഈ മെഷീൻ എങ്ങനെയുണ്ട്? മെഷീൻ ഇഷ്ടംപോലെ. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് വേർഷനാണ്. നേരത്തെ 20 ഉണ്ടായിരുന്നു. നല്ല ഓട്ടോ ഉണ്ടല്ലേ? ഒത്തിരി മോഡൽസ് ഉണ്ടല്ലോ, വെറൈറ്റി മോഡൽസ്. കസ്റ്റമർ ചോയ്സിനനുസരിച്ച് കേക്കൊന്നും ഇങ്ങനെ ഉണ്ടാക്കാനുള്ള താല്പര്യമില്ല, ഷുഗറൊക്കെ ഉള്ളതുകൊണ്ട്. ചൂടാക്കി ഓവനകത്ത് കുക്ക് ചെയ്യുമ്പോഴുള്ള വ്യത്യാസം വെച്ചാൽ നമ്മൾ രാവിലെ ഉണ്ടാക്കുന്ന ഫുഡ് സ്റ്റൗവ് വെച്ച് ഉണ്ടാക്കുന്ന ടേസ്റ്റ് അല്ല നമുക്ക് ഇതിനകത്ത് വരുന്നത്. ടേസ്റ്റ് പോകുന്നില്ല എന്നുള്ളതാണ്. ചെക്ക് ചെയ്ത് നോക്കിയല്ലെങ്കിൽ നമ്മൾ രാവിലെ വെക്കുന്ന ഫുഡ് നമ്മൾ സ്റ്റൗവ് വെച്ച് ചൂടാക്കുമ്പോൾ കിട്ടുന്ന ആ ഇത് അതിനൊക്കെ കറക്റ്റ് നമ്മളെ ഉണ്ടാക്കി വെച്ച ടേസ്റ്റാണ് ഓവനകത്ത് കിട്ടുന്നത്. ചൂടാക്കി എടുക്കുമ്പോഴും അതെയോ? സെയിം. അതായത് ഇപ്പോൾ നമ്മളൊരു തോരനൊക്കെ വെച്ചാൽ പോലും അതിന്റെ കളറൊന്നും പോകുന്നില്ല, നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മൾ സാധാരണ അടുപ്പ് വെച്ച് കഴിഞ്ഞാൽ പച്ചക്കളറൊക്കെ ഒറിജിനൽ കിട്ടുമോ? ഇതിനകത്ത് ഓവനകത്ത് കഥ കറിയില്ല. വെള്ളം ഒഴിച്ചു വെച്ച് സാധാരണ അടുപ്പേ വെക്കുന്ന പോലെ തന്നെ വെക്കാം. തോരനൊക്കെ വെക്കാനാണെങ്കിൽ നമ്മൾ ആദ്യമേ കടുക് പൊട്ടിച്ചിട്ട് വേണം.
ഇതിന് മറ്റേ പോലെ ഇത് പൊട്ടത്തില്ലല്ലോ. അപ്പോൾ നമ്മൾ ഒഴിച്ചൊന്ന് 1 മിനിറ്റ് ഒന്ന് വെച്ച് ചൂടാക്കിയിട്ട് സ്പൂണോ വല്ലതും വെച്ച് ഞെക്കി പൊട്ടിക്കണം. കടുക് പൊട്ടിച്ചിട്ട് ചെയ്താലേ ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അല്ലെ വെളിയിൽ താളിക്കാൻ നിൽക്കണം. എന്നിട്ട് അരപ്പും എല്ലാം കൂടെ ചേർത്ത് അങ്ങ് വെച്ച് കൊടുത്താൽ മതി. ഇടയ്ക്കൊന്ന് ഇളക്കി ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇതിനകത്ത് നിന്ന് പോഷകാംശം പോകുന്നില്ല. ആവിയായിട്ട് മറ്റേ ടൈം കൂടുതൽ എടുക്കും. കപ്പയ്ക്ക് വേവിക്കാം, പക്ഷെ സമയം കൂടുതൽ. സ്റ്റൗവിൽ 1 മിനിറ്റ് അല്ലെ 2 മിനിറ്റ് കിട്ടുന്നത് ഇത് 10 മിനിറ്റോളം എടുക്കും. കാരണം കപ്പ അത്ര ഹാർഡ്നെസ് ആണ്, ദാഹത്തോട്ട് ഇതായി വരണ്ടേ. ചെയ്യുന്ന പോലെ. അതുപോലെ സ്റ്റൗവിലൊക്കെയാണ് നമ്മൾ ആവിയായിട്ട് വെളിയിൽ പോകുന്നത്. നേരെ തിരിച്ചാ പുറത്തുനിന്ന് അകത്തോട്ടാ, പോഷകാംശം പോകുന്നില്ല ഉണ്ടാവും. അതിന്റെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ട്. അതിന്റെ മെയിൻ കാരണം. ഇത് ലേറ്റസ്റ്റ് വേർഷൻ ആണ് അല്ലേ? പുതിയ മോഡലാണ്. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് മെഷീനാണ്. 25 വരുന്നത് 25PM2S ആണ് മോഡല്. ഏറ്റവും ലേറ്റസ്റ്റ് വേർഷൻ മോഡലാണ്. ഡീഫ്രോസ്റ്റ് ആയി വരുന്നേ ഉള്ളൂ. കാരണം നമ്മളിത് ഉപയോഗിക്കുന്ന വേറൊരു ഓപ്ഷനാണ്, ഡീഫ്രോസ്റ്റ് ഓപ്ഷനാണ്. നമ്മൾ ഹീറ്റ് ആകുന്ന പോലെ ഇത് പെട്ടെന്ന് ഹീറ്റ് ആകത്തില്ല. അങ്ങനെ ഹീറ്റ് ആയി കഴിഞ്ഞാൽ കവറ് ഉരുകി പോകാനും പാല് തിളച്ചു തൂവാനും അല്ലെങ്കിൽ നഷ്ടപ്പെടാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് ഒരു പ്രത്യേക സംവിധാനത്തിലാണ് ഇത് ഡീഫ്രോസ്റ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് ശകലം സമയം എടുക്കുക. gram വെള്ളം വെക്കണം. എന്നിട്ട് ഓണാക്കുക. അപ്പോൾ 11 മിനിറ്റ് കൊണ്ട് വെള്ളം തിളച്ച് ആവിയായിട്ട് ഇത് മെഷീൻ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്നാണ് കാണിച്ചു തരുന്നത്. സ്റ്റീം ക്ലീൻ എടുക്കുക. സ്മാർട്ട് ചോയ്സിനകത്തുനിന്ന് സ്മാർട്ട് ചോയ്സ് 3 തവണ പ്രസ് ചെയ്യുമ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അങ്ങനെ ആ സ്റ്റീം വന്നു കഴിയുമ്പോഴത്തേനും അത് ആവിയായി